നമസ്കാരം. കണ്ണൂർ കുഞ്ഞിമംഗലം മല്ലിയോട്ട് പാലോട് കാവിലെ മുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല എന്ന ബോർഡ് വിവാദം ഈ കേരളത്തിൽ വേണ്ടത്ര ചർച്ചയായോ? ഇവിടെ വിവാദമായോ? ഇവിടെ എന്തുകൊണ്ട്? ഒരു ക്ഷേത്ര സംബന്ധിയായ വിഷയം, അതും ന്യൂനപക്ഷ വിഭാഗത്തിലെ പ്രധാന മതമായ ഇസ്ലാം മതത്തെ ടാർഗറ്റ് ചെയ്ത് അപമാനിച്ചിരിക്കുന്നു. അതിനാൽ തന്നെ ഇതിലേക്ക് പെട്ടെന്ന് വലിച്ചു കെട്ടാവുന്നത് സംഘപരിവാറിനെയാണ് എന്നിരിക്കെ ഇതിന്മേൽ ഇവിടുത്തെ അമേദ്യപക്ഷകരായ സാംസ്കാരിക നായകളുടെ പ്രതിഷേധ പ്രകടനമോ പത്രസമ്മേളനം കോപ്പി ടീച്ചർ ഉൾപ്പെടെ അന്തംകമ്മികളുടെ ഉപന്യാസമെടുത്ത് പ്രഹസനം തൊപ്പിയിട്ടവനെ കൂട്ടി അമ്പലമുറ്റത്ത് നിന്നുള്ള മതേതര ഫോട്ടോഷൂട്ട് സംസ്ഥാനത്തെ പ്രമുഖരായ ചില വനിതാ നേതാക്കളുണ്ടല്ലോ, അവരുടെയൊക്കെ ഈ തുണിപറിച്ചാട്ടം സിനിമാ മേഖലയിലെ കമ്മ്യൂണിസ്റ്റ് വേസ്റ്റ് തീനികളുടെ മതേതര ചർച്ചിൽ മെഴുകുതിരി കത്തിക്കൽ തുടങ്ങിയവ കുറഞ്ഞ പക്ഷം ഒരു മാസത്തേക്കെങ്കിലുമൊക്കെ നടക്കേണ്ടതല്ലേ? പക്ഷേ ദേ ഒരൊറ്റ നാളുകൊണ്ട് ആ വിഷയം മങ്ങിപ്പോയ അവസ്ഥയിലായി. എന്താണ് കാരണം? 400 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ CPM ജയിച്ച ക്ഷേത്ര കമ്മിറ്റി മുഴുവനായി ഇടതുപക്ഷക്കാരായ, കാലങ്ങളായി പാർട്ടി കോട്ടയായി കണക്കാക്കുന്ന പ്രദേശത്താണ് ഇത്തരമൊരു സംഗതി നടക്കുന്നത് എന്നത് തന്നെയാണ് കാരണം. വിഷയത്തിൽ ക്ഷേത്ര കമ്മിറ്റിയെ ഒന്ന് വാക്കാൽ ചൊറിയാൻ പോലും ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിനോ മറ്റു പുരോഗമന പുങ്കവന്മാർക്കോ നാവ് പൊന്തിയില്ല, പൊങ്ങില്ല. എന്തിനധികം പറയുന്നു, തീവ്ര മുസ്ലിം ചിന്താഗതിക്കാർ പോലും ഇതിൽ വാപൊത്തി കമാ എന്ന അക്ഷരം പറഞ്ഞിട്ടില്ല. കാരണം മറ്റൊന്നുമല്ല, സംഘപരിവാർ സംഘടനകളേക്കാൾ കൂടുതൽ പേടിക്കേണ്ടത് ഇത്തരം കമ്മ്യൂണിസ്റ്റ് തീവ്ര ഹിന്ദു ടീമുകളെയാണ് എന്ന് വേറെ ആർക്കറിയില്ലെങ്കിലും തീവ്ര മുസ്ലിം ടീംസിന് നന്നായിട്ടറിയാം. അതും കണ്ണൂർ ഭാഗത്ത് കമ്മ്യൂണിസം എന്ന നേരിയ പുതപ്പേ അത്തരക്കാർക്ക് മുകളിൽ കിടക്കുന്നുള്ളൂ. അവർ അകത്ത് 100% മുസ്ലിം വിരോധികളാണ്. അതിനാൽ അത്തരക്കാരോട് ഇവർ ചെന്ന് കോർക്കില്ല. ഈ വിഷയത്തിൽ ചില തിരിച്ചറിവുകൾ വന്ന കൂട്ടരുമുണ്ട് കേട്ടോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ തന്നെ കട്ട വിശ്വാസികളായ മുസ്ലിം ജനങ്ങളാണവർ. പാർട്ടി ഗ്രാമങ്ങളിലെ പല നിരോധന കഥകളും പലരും രഹസ്യമായെങ്കിലും പുറത്ത് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നത് ജനാധിപത്യത്തെ മുൻനിർത്തി നോക്കുമ്പോൾ വലിയ ശുഭസൂചനയാണ്. കമ്മ്യൂണിസ്റ്റ് ചൈനയിലെ ഉയർ മുസ്ലിം വിഭാഗം അനുഭവിക്കുന്ന ചില കാര്യങ്ങൾ ഈയിടെ ഒരു ആർട്ടിക്കിളിൽ നമ്മളൊക്കെ വായിച്ചിരുന്നു, നമ്മളിൽ പലരുമൊക്കെ വായിച്ചിരുന്നു. ആഹാ, എന്താ വിധി അല്ലേ? പൊതുവിടത്തിൽ ഈ വിഷയം പെട്ടെന്ന് മങ്ങിപ്പോയോ എന്ന ദുഃഖത്തിന് നമ്മുടെ ജയരാജസഖാവുണ്ടല്ലോ പരിഹാരം കണ്ടിരിക്കുന്നു കേട്ടോ. കമ്മ്യൂണിസ്റ്റ് വടംവാരും മാധ്യമ മാവകളും ഒറ്റ നാൾ കൊണ്ട് പരമാവധി പൊതിഞ്ഞു കെട്ടി മൂടി വെച്ച വിഷയത്തെ ഇപ്പോൾ പിന്നെയും കുത്തിപ്പൊക്കി പോസ്റ്റ് ഇട്ട് വിട്ടിട്ടുണ്ട് നമ്മുടെ ജയരാജൻ. എന്തായാലും താങ്ക്സ് ഉണ്ട് കേട്ടോ കാംറേഡ്. ഇത്തരമൊരു സംഭവം വേറെ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിലായിരുന്നു, അല്ലെങ്കിൽ ആ ക്ഷേത്ര കമ്മിറ്റികളിൽ ഭാരവാഹികളായിട്ട് കുറച്ച് സംഖ്യകളൊക്കെ ഉണ്ടായിരുന്ന ഒരു ക്ഷേത്രത്തിലായിരുന്നു ഇതേപോലൊരു ബോർഡ് വെച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഈ ആ പേരും പറഞ്ഞ് ഈ കേരളം നിങ്ങൾ കത്തിക്കില്ലായിരുന്നു. ഇതിപ്പോൾ നിങ്ങൾക്ക് അവിടെ ഏരിയ കമ്മിറ്റിയിൽ, ലോക്കൽ കമ്മിറ്റിയിലുമൊക്കെ നിങ്ങൾക്ക് സ്വാധീനമുള്ള 100% പാർട്ടി ഗ്രാമം എന്ന് പറയാവുന്ന ഒരു സ്ഥലത്ത്, അതിലെ അമ്പല കമ്മിറ്റിയിൽ പോലും മുഴുവനും കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ഒരു സ്ഥലത്താണ് മുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല എന്ന് അമ്പലത്തിൻ്റെ കോമ്പൗണ്ടിൽ നിങ്ങൾ ബോർഡ് വെച്ചിരിക്കുന്നത്. ഈ നിങ്ങളാണ് സംഘപരിവാറിനെതിരെ പലപ്പോഴും കാരണമില്ലാതെ കുരച്ചു കൊണ്ടുവരുന്നതെന്ന് ഓർത്താൽ നന്ന്. പഴയ കാലമൊന്നുമല്ല, എല്ലാമൊന്നും ഇങ്ങനെ കെട്ടിപ്പൊതിഞ്ഞ് മൂടിപ്പൂട്ടിയൊന്നും വെക്കാൻ പറ്റില്ല എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.